यजेद ब्रह्मणस्पतिमिन्द्रमिन्द्रियकामस्तु प्रजाकाम प्रजापतीन् देवीं मायां तु श्रीकामस्तेजस्कामो विभावसुं वसुकामो वसून् रुद्रान् वीर्यकामोऽथ वीर्यवान् अन्नाद्यकामस्तु दिदिं स्वर्गकामो दिदे सुधान् विश्वान् देवान् राज्यकामसाध्यान् संसाधकोविशाम् आयुष्काम आयुष्कामोऽश्विनो देवो पुष्टिकाम इळां यजेल् प्रतिष्ठाकामपुरुषो रोदसी लोकमातरौ रूपाभिकामो गन्धर्वान् स्त्रीकामोऽप्सर उर्वशीम् आधिपत्यकाम सर्वेषां यजदे यजेद पटमेष्ठिनं यज्ञं यजेल् यशस्काम कोशकाम प्रजेदसं विद्याकामस्तु गिरिशं दाम्पत्यार्थौ मां सदीं धर्मार्थ उत्तमश्लोकं तन्तुं तन्वन् पितृन् यजेल् रक्षाकाम पुण्यजनो नोजस्कामो मरुद्गणान् राज्यकामो मनो देवान् निरृतिं त्वभिचरन् यजेल् कामकामो यजेल् सोमम् अकामपुरुषं वरम् अकामसर्वकामो वा मोक्षकाम उदारथी तीव्रेण भक्तियोगेन यजेद पुरुषं परं यदावानेव यजदाम् इह निःश्रेयसोदय भगवत्यजलोभावो यल् भागवतसङ्गत ज्ञानं यदा प्रतिनिवृत्तगुणोर्मिचक्रमात्मप्रसाद उदयत्र गुणेश्वसङ्ग कैवल्यसम्मतपथस्त्वथ भक्तियोग को निर्वृतो हरिकथासुरतिं न कर्याल् श्रीशवनगौवाच इत्यभिव्याहृतं राजा निशम्य भरतऋषभ किमन्यल् पृष्टवान् भूयो वैयासकमृषिं कविम् एतच्छुश्रूषतां विद्वन्सूद नोर्हसि भाषितुं कथा हरिकथोदर्का सदां स्युदसि ध्रुवं स वै भागवतो राजा पाण्डवेयो महारथ बालक्रीडनकै क्रीडन् कृष्णक्रीडां व्य आददे वैयासकिश्च भगवान् वासुदेवपरायण उरुगायगुणोदारा सदां स्युरिः समागमे आयुर्हरति वैपुंसामुद्यन्नस्तं चयन्नसौ तस्यर्थे यल् क्षणोनीत उत्तमश्लोकवार्तया तरव किं न जीवन्ति भस्त्रा किं न श्वसन्त्युद न खादन्ति न मेहन्ति किं ग्रामपशवोपरे स्वविद्वराहोष्ट्रखरैस्संस्तुत पुरुषपशु न यल् कर्णपथोपेदो जादुनामगदाग्रज विलेपदोरुक्रमविक्रमान् येन शृण्वत कर्णपुडे नरस्य जिह्वासदीदार्दुरिके वसुत न चोपगायत्युरुगायगाथा भारपरं भट्टकिरीटजुष्टमप्युत्तमाङ्गं न नमेन्मुकुन्दं शावौ करौ नो कुरुतः सपर्यां हरेर्लसल् काञ्चनकङ्कणौ वा बर्हायिते ते नयने नराणां लिङ्गानि विष्णोर्न निरीक्षितो ये पादौ नृणां तौ द्रुमजन्मभाजौ क्षेत्राणि नानुव्रजतो हरेर्यौ जीवन् शवो भागवदाङ्घ्रिरेणुं न जातुमर्त्योऽपि लभेदयस्तु श्रीविष्णुपद्यामनुजस्तुलस्याश्वसन् शवो यस्तु न वेदगन्धं तदस्मसारं हृदयं वदेदं यद्गृह्यमाणैर्हरिनामधेयै न विक्रियेताथ यदा विकारो नेत्रे जलं गात्रदुहेषु हर्ष अथाभिधेह्यङ्गमनोऽनुकूलं प्रभाषसे भागवतप्रधान यदा हवैषा वैयासकिरात्मविद्या विशारदो नृपतिं साधु पृष्ठ श्रीरामकृष्णार्पणमस्तु इति श्रीमद्भागवते महाप्राणे पारमहंस्यां संहितायां सर्वत्र गोविन्दनाम संकीर्तनं गोविन्द गोविन्द श्रीकृष्णाय नमः श्रीसूत उवाच वैयासकेरिति वचस्तत्त्वनिश्चयमात्मना उपधारिमतिं कृष्णया उत्तरे यस्सदीं व्यधाय आत्मजाया सुतागारपशुद्रविणबन्धुषु राज्ये चाविगले नित्यं विरोधां ममतां जहौ पप्रच्छ चैममेवार्थं यन्मां प्रच्छथ सत्तमाः कृष्णानुभावश्रवणे श्रद्धधानो महामनाः संस्थां विज्ञाय सन्न्यस्य कर्मत्रैवर्गिकं चयल् वासुदेवे भगवति आत्मभावं दृढं गता श्रीराजो वाच समीचीनं वचो ब्रह्मन् सर्वज्ञस्य तवानख तमो विशीद्यते मह्यं हरेः कथयत कथां भूय एव विविल्सामि भगवानात्ममायया यथेदं सृजते विश्वं दुर्विभाव्यमधीश्वरैः यथा गोपाय दिविभो यथा संयच्छते पुना यां यां शक्तिमुपाश्रित्य पुरुशक्तिपरः पुमान् आत्मानं क्रीडयन् क्रीडन् करोति विकरोति च नूनं भगवतो ब्रह्मन् हरेरद्भुतकर्मणा दुर्विभाव्यमिवाभादिकविभिश्चापि चेष्टितं यथा गुणांस्तु प्रकृतेर्युगवल्कर्मशोऽपि वा बिभर्तिभूरिशस्त्वेक कुर्वन् कर्माणि जन्मभि विचिकित्सितमेतन्मे ब्रवीतु भगवान् यथा शाब्दे ब्रह्मणि निष्णातः परस्मिंश्च भवान् खलु श्रीसूत उवाच इत्युपामन्त्रितो राज्ञा गुणानुकथने हरेः ऋषिकेशमनुस्मृत्य प्रतिवक्तुं प्रचक्रमे श्रीशुक उवाच
नमः परस्मै पुरुषाय भूयसे सदुद्भवस्थानमिरोधलीलया गृहीतशक्तित्रदयाय देहिनामन्दर्भवायानुपलक्ष्यवर्त्मने भूयो नमः सद्वृजनच्छिते सदामसम्भवायाखिलसत्त्वमूर्तये पुंसाम्बुलपारमहंस्याश्रमे व्यवस्थितानामनुमर्ग्यदाशुषै नमो नमस्ते स्पृशभाय सात्वतां विदूरकाष्ठाय मुहुर्कुयोगिनां निरस्तसाम्यातिशयेन राधसा सुधामनि ब्रह्मणि रंस्यते नमः यत्कीर्तनं यत्स्मरणं यदीक्षणं यद्वन्दनं यच्छ्रवणं यदर्पणं योगस्य सद्यो विधुनोति कल्मषं तस्मै सुभद्रश्रवसे नमो नमः विचक्षणाय चरणोपसादनाय सङ्गं विदस्यो भयतोन्दरात्मना विदन्दिः ब्रह्मगतिं गतक्रमा तस्मै सुभद्रश्रवसे नमो नमः तपस्विनो दानपराय यशस्विनो मनस्विनो मन्त्रविदस्सु मङ्गला क्षेमन्न विन्दन्ति विनाय दर्पणं तस्मै सुभद्रश्रवसे नमो नमः किरातहूणान्ध्रपुलिन्दपुल्कसाः अभीरकङ्गाय वनाखसादया येऽन्ये च पापाय दुवाश्रयाश्रयाः शुध्यन्ति तस्मै प्रभविष्णवे नमः स एषात्मात्मवतामधीश्वरस्त्रयीमयो धर्ममयस्तपोमया गतव्यलीगैरजशङ्करादिभिर्वितर्क्यलिङ्गो भगवान् प्रसीदताम् श्रियःपदिर्यज्ञपदिप्रजापतिर्ध्यापतिर्लोकपतिर्धरापदिपतिर्गतिष्ठान्धकवृष्णिसात्वताम् प्रसीदतां मे भगवान् सदाम्बदि यदङ्घ्र्यनुध्यानसमाधिधौतया ध्यानुपश्यन्ति हि तत्त्वमात्मना वदन्ति चैतल्कवयो यथारुचं समे मुकुन्दो भगवान् प्रसीदताम् प्रचोदितायेन पुरा सरस्वती विदन्वताजस्य सदीं स्मृतिं हृदि स्वलक्षणा प्रादुर्भुवल्किलास्यता समे ऋषीणां ऋषभः प्रसीदताम् भूतैर्महद्भिर्यै महापुरो विभु निर्माय शेतेदमूषु पुरुष भूतै गुणान् षोडश षोडशात्मकः सोऽलङ्कृषेष्ट भगवान् वचांसि मे नमस्तस्मै भगवते व्यासायामिततेजसे पपुर्ज्ञानमयं सौम्यायन्मुखाम्बुरुहासवम् एतदेवात्मभोराजन्नारदाय विपृच्छते वेदगर्भोऽभ्यथाल् साक्षाल् यदाह हरिरात्मना श्रीकृष्णाय नमः श्रीमद्भागवते महापुराणे पारमहंस्यां संहितायां द्वितीये चतुर्थोऽध्यायः सर्वत्र गोविन्दनाम सङ्कीर्तनं गोविन्द गोविन्द സ്വന്തം ഉള്ളിലുള്ള ഈശ്വരനെപ്പറ്റി പാടേം കേൾക്കുകയും പറയുകയും അതുവഴി അറിയുകയും എന്ന് പറയുമ്പോൾ ശ്രവണമനന നിധിധ്യാസനങ്ങളിലൂടെ കണ്ടെത്തുക അറിയാവുന്നതാണ്. ആത്മാവാ അരേ ദ്രഷ്ടവ്യ ശ്രോതവ്യോ മന്ദവ്യോ നിധിധ്യാസിതവ്യശ്ച എന്നാണ് പഴയ രീതി, ഉപനിഷൻ മന്ത്രമാണത്. അതനുസരിച്ച് അതുപോലെ ജീവിക്കേണ്ടുന്നവൻ ഇന്നത്തെ കാലത്തേക്ക് അതേ ആനന്ദം അനുഭവിക്കണമെങ്കിൽ എന്തു വേണം? ശ്രോതവ്യൻ മന്ദവ്യൻ നിധിധ്യാസതവ്യൻ എന്ന പദവിക്ക് ഭഗവാന് മാറ്റില്ല. ഭഗവാൻ എന്നും കാലദേശാവധിഭ്യാം നിർമുക്തനാണ്. അവ യുഗങ്ങൾ കഴിഞ്ഞാലും അന്നും ഇന്നും അവിടുന്ന് ഒരുപോലെ പ്രാപ്യനാണ്. നമ്മൾ വിചാരിക്കുക ഭഗവാൻ നമ്മളിൽ നിന്ന് അകന്നുപോയി എന്നൊക്കെ. ഭഗവാൻ നമ്മളിൽ നിന്ന് ഒരിക്കലും അകലില്ല, കാരണം നമ്മുടെ ഉള്ളിൽ തന്നെ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് കണ്ടെത്താനുള്ള കഴിവ് ഇല്ലാണ്ടായി. അടുത്ത് കണ്ടിരുന്നു പണ്ടുള്ളവരൊക്കെ, ഇന്ന് ദൂരദർശന എന്നാ ഭാഗവതത്തിൽ പറയുന്ന വാക്ക്. ത്രൈവിഷ്ടവാനാമവി ദൂരദർശനം. അപ്പോൾ ദൂരദർശൻകാര് ആയിത്തീർന്നു നമ്മളൊക്കെ എന്നർത്ഥം. ഇന്നിപ്പോൾ നമ്മളൊക്കെ ആ പാർട്ടിയിലേക്ക് മാറിയല്ലോ. പണ്ട് അടുത്ത് ദർശനമായിരുന്നു ഈശ്വരൻ്റെ, ഇപ്പോൾ ദൂരദർശനായി. അതിന് ആരാ ഉത്തരവാദി? ഈശ്വരനകന്നു പോയിട്ടല്ല, അതാണ് നമ്മൾ. ഈശ്വരൻ മനസ്സിലിരിക്കുന്ന ഈശ്വരനിൽ നിന്ന് സ്വയം അകലുകയാണ്. എങ്ങനെയാണ് ഈ അടുത്തിരിക്കുന്ന ആളിൽ നിന്ന് അകലുന്നത്? പ്രേമ സംഗീതം എന്നുള്ളതിൽ ഉള്ളൂർ പറയുന്നുണ്ട്, അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ കണ്ണുകളില്ലാത്തോന് അമേൻ ഈശ്വരൻ അചിന്ത്യനായാൽ അതിലെന്താശ്ചര്യം. അവിടെയാണ് നമുക്ക് പറ്റുന്നത്. അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ കണ്ണുകളില്ലാത്തോനായിപ്പോയി നമ്മളൊക്കെ. അപ്പം എന്തായി? അമേയൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. ഇപ്പോൾ കുറച്ചു മുമ്പ് അർജുനൻ്റെ കഥ പറഞ്ഞപ്പോൾ നമ്മൾ അനുസ്മരിച്ചതാണ്, എനിക്ക് എൻ്റെ കൃഷ്ണനെ ഇത്ര അടുത്തുണ്ടായിട്ടും മനസ്സിലായില്ലല്ലോ എന്ന്. എന്താ അതിൻ്റെ അർത്ഥം? ആ ഈശ്വരനെ മനസ്സിലാക്കാൻ ഒടുവിൽ അർജുനൻ എന്താ ചെയ്തത്?
ഭഗവാനെക്കുറിച്ച് ശ്രവണവും കീർത്തനവും മനനവും തന്നെ ചെയ്തു. അപ്പോൾ ഏറ്റവും അടുത്തിരിക്കുന്ന ആളെ മനസ്സിലാക്കാനുള്ള എളുപ്പവഴി ശ്രവണമനന കീർത്തനാദികളാണ്, അല്ലെങ്കിൽ ശ്രവണകീർത്തനാദികളിലൂടെ മനനം ചെയ്യലാണ് എന്ന ശാസ്ത്രീയമായ വഴി പറഞ്ഞു കൊടുത്തു. അതാണ് പുതിയ വഴി. അതുകൊണ്ട് പുതിയ ബൈപ്പാസും നാഷണൽ ഹൈവേ എന്താ 6 ലൈൻ അല്ലെങ്കിൽ 4 ലൈൻ ട്രാഫിക് എന്നൊക്കെ പറയണ പോലെ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ പഴയ വഴി കൂടെ ഞാൻ പോവാൻ പതിവുള്ളൂ, ഞാൻ കുറച്ച് പഴഞ്ചനാ എന്ന് പറഞ്ഞാൽ ആരും അതിലെ കാർ ഓടിച്ച് പോകാറില്ല. കാരണം ഇതിലിപ്പോൾ എല്ലാ വാഹനങ്ങൾക്കും ഒരുപോലെ പറപ്പിച്ച് പോവാം. അങ്ങനെയാണ് പുതിയ വഴി. അതാണ് കലികാലത്തെ ശ്രവണമനന സങ്കീർത്തനാദികളുടെ മേന്മ. ഇതിന് 10 ഇന്ദ്രിയങ്ങളും അടക്കി വേണമായിരുന്നു പണ്ട് ഈശ്വരനെ സേവിക്കാൻ. അതൊക്കെ ഇവിടെ വിസ്തരിച്ച് പറയുന്നുണ്ട്. അതൊക്കെ പറയാൻ തുടങ്ങിയാൽ നമുക്ക് അറിവില്ല എന്ന് സ്വയം ബോധ്യവും. അതുകൊണ്ട് അതിനെപ്പറ്റി പറയാതിരിക്കുക നല്ലത്. കാരണം അഷ്ടാംഗ യോഗം എന്ന് പറഞ്ഞാൽ അത് തുടങ്ങുമ്പോഴേക്കും തന്നെ നമുക്ക് ആകെ വിഷമാവും, അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നാണ്. അഷ്ട അംഗങ്ങളോട് കൂടിയ യോഗം. അപ്പം എന്തായി? സമതമത സ്വാധ്യായാദികള്, യമം നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഈ അഷ്ടാംഗ യോഗങ്ങൾ ശീലിച്ച് ഭഗവാങ്കലേക്ക് മനസ്സിനെ യോജിപ്പിക്കുക എന്നാണേ. അത് ആർക്കാ ഇന്ന് സാധിക്കുക? ആദ്യം പറഞ്ഞ പോലെ അത്യായാസകരാണ്. ഇത് അത്യായാസം തന്നെയാണ്. ഈശ്വരനെ കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഈ വഴിക്ക് ഞങ്ങളില്ല എന്നേ പറയുള്ളൂ. അതുകൊണ്ടാണ് ദാ അടുത്തു നിൽക്കുന്ന ഈശ്വരനെ എളുപ്പം കാണാനുള്ള പുതിയ വഴി ശ്രവണമനന കീർത്തനാദികളിൽ കൂടെയുള്ള ഓർക്കാനുള്ള വഴി. അപ്പോൾ ശ്രവണസ്മരണ കീർത്തനാദികൾ എളുപ്പത്തിൽ ഭഗവാനെ കിട്ടുന്നതാണ്. അതിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കൂ എന്നല്ല പറയണത്, ഇന്ദ്രിയങ്ങളെ നിങ്ങൾ എങ്ങനെയെങ്കിലും തുറന്നു വിടൂ. ചെവി എന്നൊരു ഇന്ദ്രിയം ഉണ്ടല്ലോ, അതെപ്പോഴും തുറന്നാണല്ലോ വെച്ചിരിക്കുന്നത്, തുറക്കിട്ട് അടയ്ക്കാണ്ടിരിക്കുക. എന്നിട്ട് അതിൽ കൂടെ ഏതെങ്കിലും ഭഗവാൻ്റെ കീർത്തനങ്ങൾ വന്ന് പെട്ടോട്ടെ, ചെവി കൊണ്ട് അതിനെ പിടിച്ചെടുക്കുക. കണ്ണുകൊണ്ട് ഭഗവാൻ്റെ സ്വരൂപം എങ്ങനെയാണ് നമ്മൾ പിടിച്ചെടുക്കുക? അതോ പുഴ ഒഴുകണത് കാണാനുണ്ടോ? ഉണ്ട്. സൂര്യൻ അസ്തമിക്കണമെന്ന് ഉദിക്കണമെന്ന് കാണാനുണ്ടോ? ഉണ്ട്. പിന്നെ ചന്ദ്രനെ നക്ഷത്രങ്ങളെ കാണാനുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈശ്വരനാണ് എന്ന് കാണുക. അതെന്തായി? അപ്പോൾ ഈശ്വരനല്ലാണ്ടൊന്നുമില്ല. അതാണ് വിരാൾ പുരുഷ സങ്കല്പം. അപ്പോൾ ശ്രവണ മനന നിധിധ്യാസനാദികളിലൂടെ നാം കണ്ടെത്തുന്നത് നമ്മുടെ ചുറ്റുപാടും ഉള്ള ഈശ്വരനെയാണ്. നമ്മുടെ ഇത്ര അടുത്ത് അതേ 24 തത്വങ്ങളായിട്ട് നിൽക്കുന്ന അതേ ഈശ്വരൻ തന്നെ 24 തത്വങ്ങളുടെ രൂപത്തിൽ നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ 5 ഇന്ദ്രിയങ്ങൾ അല്ലേ, 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും ആകുമ്പോൾ 10 ഇന്ദ്രിയങ്ങൾ, പിന്നെ വെള്ളം, ഭൂമി, വായു, തേജസ്, ആകാശം തുടങ്ങിയിട്ടുള്ള 5 തന്മാത്രകളും 5 ഭൂതങ്ങളും, അപ്പോൾ 20 ആയി. അതാണ് ഭട്ടതിരിപ്പാട് നാരായണീയത്തിൽ ഇനി സാക്ഷാൽ കപിലോപദേശം പറയുമ്പോൾ അതൊക്കെ എടുത്തു പറയുന്നുണ്ട്. പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാന്യഭിഹൃതഭി ദശാക്ഷി പുരുഷ പഞ്ചവിംശ മനസ്സ ബുദ്ധി ചിത്ത അഹങ്കാരം 24. അപ്പോൾ ഈശ്വരനും കൂടി ആകുമ്പോൾ 25 ആയി. അപ്പോൾ ഈ 25 തത്വങ്ങളല്ലാണ്ട് നമ്മുടെ ഉള്ളിലുമില്ല, പുറത്തുമില്ല. അതായത് ഇപ്പോൾ സമുദ്രത്തിലെ വെള്ളത്തിൽ നമ്മളൊരു കുടം കൊണ്ടുവന്ന് മുക്കുമ്പോൾ ആ കുടത്തിൽ നിറയെ വെള്ളമായി. സമുദ്രത്തിലെ വെള്ളം കുടത്തിലെ വെള്ളം വേറെ ഇല്ല. സമുദ്രത്തിൽ നിന്ന് പൊക്കിപ്പിടിച്ചാൽ കുടത്തിലെ വെള്ളം എന്ന് വേറെ പറയാം, മുക്കിയാലോ? സമുദ്രത്തിലെ വെള്ളം കുടത്തിലെ വെള്ളം ഒന്നാണ്. അതേപോലെ നമ്മളിവിടെ ഒരു പാത്രം പെടുത്തു, ആ പാത്രത്തിൻ്റെ ഉള്ളിലുള്ള ആകാശം സ്പേസ് അതിന് ഘടാകാശം എന്നാണ് പറയുക. പുറത്തും ആകാശമുണ്ട്. അപ്പോൾ പാത്രം പണിത് വരുമ്പോഴാണ് ഘടാകാശം വേറെ ഉണ്ടാവുന്നത്. ആകാശം ഇല്ലാണ്ടാവണില്ല ഒരിക്കലും. ആകാശം ഒന്നിൻ്റെ ഉള്ളിലേക്ക് തിരികെ കയറണമില്ല. ഒരാൾ പാത്രം ഉണ്ടാക്കണ ആൾ പാത്രം പണിതു, അതിങ്ങനെ തുറന്നു വെച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ തപ്പി നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആകാശമുണ്ട്, സ്പേസ്. തീർച്ചയല്ലേ? ഇതുപോലെയാണ് ഒരു മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ ഉള്ളിൽ ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നത്. അന്വയ വ്യതിരേക ഭാവം എന്നാ പറയുക. നിർമ്മിച്ച വസ്തുക്കളിലേക്കൊക്കെ ഭഗവാൻ നിറഞ്ഞു നിൽക്കണം. ഭഗവാൻ നിർമ്മിച്ച വസ്തുക്കളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഭഗവാനിലേക്ക് നമ്മളും നമ്മളിലേക്ക് ഭഗവാനും അന്വയ വ്യതിരേകേണ ഒന്നിച്ച് നിൽക്കുമ്പോൾ ആ വസ്തുവിനെ ഈ 24 തത്വങ്ങളിൽ അന്വേഷിച്ചിട്ടും കാണുന്നില്ലെങ്കിൽ അത് വല്ലാത്തൊരു അത്ഭുതമാണ്. ഇത്ര അടുത്തുള്ള ഈശ്വരനെ കാണുന്നില്ല, കേൾക്കണില്ല എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണുന്നതൊക്കെ ഈശ്വരനാണ്, ചെവി കൊണ്ട് കേൾക്കുന്നതൊക്കെ ഈശ്വരനാണ്, വാസനിക്കുന്നത് ഈശ്വരൻ്റെ അംശമാണ്, നമ്മൾ കാണുന്നതൊക്കെ ഈശ്വരനാണ് എന്ന് മനസ്സിലാക്കാനുള്ള കാണുന്നതൊക്കെ ഹരിനാരായണായ നമ എന്ന എഴുത്തച്ഛൻ്റെ വരി എത്ര എളുപ്പമാക്കി തരണു ഭാഗവത വരികളുടെ പരാവർത്തനം.
അപ്പോൾ ഇതൊക്കെയാണ് ശ്രീശുഭൻ പരീക്ഷത്തിന് പറഞ്ഞു കൊടുത്തത്. ചെവി മാത്രം മതി, ഒരു ഇന്ദ്രിയത്തിനെയും നിയന്ത്രിക്കേണ്ട, ചെവി എന്ന ഇന്ദ്രിയം ഭാഗവതത്തിന് അങ്ങനെ വിട്ടുകൊടുക്കുക. അതാണത്രേ ശ്രീശുഖൻ്റെ ഒറേറ്ററി. അപ്പോൾ ഇംഗ്ലീഷ് സാഹിത്യം പഠിച്ചവർക്കൊക്കെ അറിയാം, ഒറേറ്ററിയിൽ തുടക്കം തന്നെ അങ്ങനെയാണ്, ലെൻ മീ യുവർ ഇയേഴ്സ് എന്നാണ്. ശ്രീശുഖനും അതേ പറയുള്ളൂ, നിങ്ങളുടെ ചെവി കടം തരൂ, എന്നിട്ട് അതിലേക്ക് ഈ ഭാഗവതത്തിൻ്റെ രണ്ടിറ്റ് സ്വതന്ത്രമായിട്ട് ഒഴിക്കട്ടെ. അപ്പോൾ പിന്നെ ആ ഇന്ദ്രിയങ്ങളിൽ കൂടെ അകത്ത് കടന്ന് ഭാഗവതം ഒന്ന് പ്രവർത്തിക്കും. അപ്പോൾ നിങ്ങളൊക്കെ മനസ്സിലാവും, ഇത്ര അടുത്തായിരുന്നു ഈശ്വരനല്ലേ എന്ന അനുഭവം ഉണ്ടാവും എന്നാണ്. ഇതൊക്കെ ഞാൻ കേട്ടപ്പോഴേ ശൗനകാദികൾ ആവേശത്തോടെ പറഞ്ഞു, എൻ്റെ സുഹൃത, എന്നാൽ ഇത്ര കാലം ഞങ്ങൾ വെറും പോക്ക കൊണ്ട് ഞങ്ങളുടെ ജീവിതം തൊലച്ചു, കർമ്മയോഗങ്ങളുടെ പിന്നാലെ പോയിട്ടെന്ന് തോന്നുക, ഇനി ഞങ്ങൾ കർമ്മയോഗാദികളുടെ പിന്നാലെ പോവലില്ല, ഞങ്ങളിതേ അതൊക്കെ നിർത്തിവെച്ച് അരയും തലയും മുറുക്കി ഭാഗവത കഥ കേൾക്കാൻ തയ്യാറായിരിക്കുക. സുഹൃതം പറഞ്ഞു, സന്തോഷം ശൗനകാദികളെ, അങ്ങനെയുള്ള നിങ്ങളുടെ മുമ്പിൽ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞ ഭാഗവതം അതേപടി ഞാൻ ആവും പോലെ പറഞ്ഞു തരാം. എൻ്റെ ഗുരുനാഥൻ പരീക്ഷിച്ച് ചോദിച്ചതനുസരിച്ച് ഭാഗവതം ബ്രഹ്മനാരദ സംവാദ രൂപത്തിലുള്ളത് പറയാൻ ആരംഭിച്ചു. അതിനുവേണ്ടി അദ്ദേഹം സരസ്വതി പ്രസാദനാവാൻ പരബ്രഹ്മസ്വരൂപനായ ഭഗവാനെ സ്തുതിച്ചു. പരബ്രഹ്മസ്വരൂപനാണ് നസ്ത്രീ നപുമാൻ നഷണ്ട എല്ലാമെല്ലാമായിട്ട് നിൽക്കുന്നത്. ആ ഭഗവാൻ തന്നെയാണ് മഹാലക്ഷ്മി, ഭഗവാൻ തന്നെയാണ് സരസ്വതി, ഭഗവാൻ തന്നെയാണ് പാർവതി, അവിടുന്നാണ് എല്ലാം, അവിടുന്ന് തന്നെയാണ് ഗണപതി. അപ്പോൾ ഗംഗണപതയേതമാ ഗുങ്കുരുഭ്യോതമാ സംസരസ്വത്യേതമാ എന്ന് പറയുന്നതിന് പകരം എല്ലാം ശ്രീഗുരുവായൂരപ്പന് അങ്ങനെ സമർപ്പിക്കുക ശ്രീശുഭൻ ചെയ്യുന്നതെന്നർത്ഥം. അതാണ് ഏകദൈവ വിശ്വാസം എന്നൊക്കെ പറഞ്ഞാൽ എന്താ വാസ്തവത്തിൽ, അനുഷ്ഠാനത്തിൽ കൂടെ കാണിച്ചു തരികയാണ് ഭാഗവതം എന്നർത്ഥം. ഇവിടെ ഈശ്വരൻ ഒന്നേ ഉള്ളൂ, അത് വെള്ളവും ഭൂമിയുമായും ആകാശമായിട്ട് 24 എന്ന് പറഞ്ഞാലും 2 എന്ന് പറഞ്ഞാലും വിശിഷ്ടാദ്വൈതികൾ പറയണ രൂപത്തിൽ പറഞ്ഞാലും ഒക്കെ ഒന്നാണെന്ന് ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് പ്രചോദിതായേന പുരാ സരസ്വതി, സരസ്വതീദേവിയെ വന്ദിച്ച്, യാതൊരു സരസ്വതിയാണോ ബ്രഹ്മാവിന് വാഗ്ദേവതാ വൈഭവമായിട്ട് ഭഗവാനിൽ നിന്ന് പകർന്നു കിട്ടിയത്, യാതൊരു സരസ്വതിയാണോ ബ്രഹ്മാവ് തന്നിൽ നിന്നും നാരദൻ എന്ന ഉണ്ണിക്ക് പറഞ്ഞു കൊടുത്തത്, ആ സരസ്വതിയെ ആ ഭാഗവതത്തിൻ്റെ സരസ്വതീപ്രവാഹം എന്നാ പറയുക, വാഗ്ധോരണി, അതിനെ ഞാൻ വന്ദിക്കണു എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീശുഖൻ ബ്രഹ്മനാരദ സംവാദ രൂപത്തിലുള്ള ഭാഗവതം ആരംഭിക്കുന്നത്.